ഫ്രണ്ട്സ്, ഞാനിന്ന് കിളീൻ്റെ സൗണ്ട് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാൻ പോകുന്നു. നമുക്ക് വീടിനകത്ത് പോകാം. അതിനാണ്ട് കുറച്ച് വെള്ളം, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടി ഫ്രൈ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ ഓട്ട ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇവിടെ നിന്ന് ഊതാൻ പാടില്ല. ഇവിടെ നിന്ന് തന്നെ ഊതണം. ഇവിടെ നിന്ന് ഊതിയാൽ കാറ്റ് മാത്രമേ വരുള്ളൂ. ഇവിടെ നിന്ന് ഓണം, അതുകൊണ്ട് കാറ്റ് മാത്രമേ വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ഊതണം. നിങ്ങൾ ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.